ദാ പോണ കൊച്ചിനെ കണ്ട? ആ കണ്ട്. അവൾക്ക് എന്നെ ചെറിയ നോട്ടുണ്ടോ എന്നൊരു ഡൗട്ട്. അല്ല, ആ കൊച്ചിനെ എനിക്കൊന്ന് നോക്കിയാൽ കൊള്ളാന്നുണ്ട്. ആ പേര് പറ. അതറിയില്ല. വീട് എവിടെയാ? അതും അറിയില്ല. അത് ശരി, ഇതൊന്നും അറിയാണ്ടാണ് നീ? ആ എടാ, കഴിഞ്ഞ ദിവസം ആ കൊച്ചു നടന്നു പോയപ്പോൾ അവളുടെ കൂട്ടുകാരികൾ കല്ലു എന്ന് വിളിക്കണ്ടേ. കല്ലു എന്ന് പറയുന്നത് കളിപ്പേരായിരിക്കും. കല്ലു, അത് മതി, നമുക്ക് ഇൻസ്റ്റേ തപ്പാം. ആ KALLU കല്ലു. 2 റിസൾട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് എവിടെയുള്ള കൊച്ചായതുകൊണ്ട് മ്യൂച്വൽ ഫോളോവിങ് കാണും. ഒന്നാമത്തെ റിസൾട്ടിൽ കൊച്ചിന് മ്യൂച്വൽ ഫോളോവിങ് ആരും തന്നെ ഇല്ല. അതായത് ആ കൊച്ചി ഈ ജില്ലയിലേ അല്ല. രണ്ടാമത്തെ കൊച്ചിന് മ്യൂച്വൽ ഫോളോവിങ് ഉണ്ട്. ഈ കൊച്ചാണ് ആ കൊച്ച്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാം. കല്ലു, പേര് മാളവിക നായർ. ആദ്യത്തെ 2 മ്യൂച്വൽ ഫോളോവിങ് നമ്മുടെ കൂടെ പഠിച്ച പാർവതിയും പിന്നെ ഉള്ളത് ഐശ്വര്യം. ഇവർ 2 പേരും മഞ്ഞപ്പുറമുള്ളതാണ് വീട്. അവർ 2 പേരും ഇപ്പോൾ ഇവിടെ ഇല്ല, 2 പേരും പുറത്താണ്. അപ്പോൾ ഈ കൊച്ചും ഇവർ 2 പേരും തമ്മിലുള്ള ബന്ധം എന്തായിരിക്കും? ആ കൊച്ച് ഇവരുടെ വീടിനടുത്തുള്ളതായിരിക്കും. അതായത് മഞ്ഞപ്പുറയിൽ എവിടെയെങ്കിലും ആയിരിക്കും. ഇവർ 2 പേരും പുറത്തായതുകൊണ്ട് ഇപ്പോൾ ഒരുമിച്ച് പഠിക്കുന്നതായിരിക്കാൻ ചാൻസ് ഇല്ല. മൂന്നാമത്തെ മ്യൂച്വൽ ഫോളോവിങ് നമ്മുടെ കൂടെ പഠിച്ച അനു ആണ്. അവൾ ഇപ്പോൾ ശങ്കര കോളേജിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ കൊച്ചും അനുവും തമ്മിലുള്ള ബന്ധം ശങ്കര കോളേജിൽ വെച്ച് കണ്ടുള്ള ബന്ധമായിരിക്കും. അപ്പോൾ ഈ കൊച്ച് ശങ്കരയെ പഠിക്കുന്നതാണ്. ആ കൊച്ച് വന്നിറങ്ങിയ ബസ് കാലടി ആയതുകൊണ്ട് ശങ്കര കോളേജിൽ നമുക്ക് 100% ഉറപ്പിക്കാം. BTS ആർമിയാണ് പ്രൊഫൈൽ പിക്ക്. അതായത് നീ കുറച്ച് ഡാൻസ് പാട്ടൊക്കെ പഠിക്കേണ്ടി വരും. കട്ടത്താടി ബുള്ളറ്റ് ഇഷ്ടം. കട്ടത്താടി അത് വിട്. ബുള്ളറ്റ് ഇല്ലല്ലോ, അത് ലോൺ എടുത്തോ. എങ്ങനെയെങ്കിലും പോയി ലോൺ എടുത്ത് അടുത്ത് തന്നെ ഒരു ബുള്ളറ്റ് എടുത്തോ. അപ്പോൾ ഇതൊക്കെയാണ് വിവരങ്ങൾ. പേര് മാളവിക, വീട് മഞ്ഞപ്ര, പഠിക്കുന്നത് ശങ്കര. താങ്ക് യൂട്ടാ. നന്ദിയൊന്നും പറയണ്ട. അപ്പൊക്കോ നല്ല